ഭിന്നശേഷി പരിപാലന രംഗത്ത് ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി മാറിയ അഡാപ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠം അനുമോദന സദസ് സംഘടിപ്പിച്ചു. കേരള സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന അനുമോദന സദസ്സിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിദ്യാർത്ഥികളെ ആദരിച്ചു. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് വിജയിയും ഭിന്നശേഷി പ്രതിഭയുമായ ദിവ്യശങ്കറിന്റെ നൃത്താവതരണത്തോടെയാണ് മഹനീയമായ സംഗമത്തിന് നാന്ദി കുറിച്ചത്. ചലച്ചിത്ര താരം സുനിൽ സുഗത യോഗം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീന പറയങ്ങാട്ടിൽ അധ്യക്ഷയായിരുന്നു. തൃശൂർ റൂറൽ പോലീസ് ASP സുരേഷ് കുമാർ, ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ M ശിവദാസൻ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ജോയ്സി സ്റ്റീഫൻ, ജില്ലാ എംപ്ലോയ്മെന്റ് വൊക്കേഷണൽ ഗൈഡൻസ് ഓഫീസർ VM ഹംസ എന്നിവർ പങ്കെടുത്തു. അഡാപ്റ്റ് സൊസൈറ്റി പ്രസിഡന്റ് AV സണ്ണി, സെക്രട്ടറി പന്തളം N സജിത് കുമാർ, വൈസ് പ്രസിഡന്റ് AM വക്കച്ചൻ എന്നിവർ അനുമോദന സദസ്സിന് നേതൃത്വം നൽകി. പലപ്പോഴും അവരുടെ ആ പ്രതിഭ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. വേറെ തരത്തിൽ നമ്മൾ ഒരു തരത്തിലും മാറ്റി നിർത്താൻ നമുക്കൊരു അവകാശവും ഇല്ലാത്ത പ്രതിഭ ഉള്ള അവരുടെ പലത്. പലപ്പോഴും ഇങ്ങനെ സ്പെഷ്യൽ കാറ്റഗറി അല്ലെങ്കിൽ ഇത്തരം തരത്തിൽ നമ്മൾ അവരെ കാറ്റഗറൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അവർ കൈപിടിച്ച് നമ്മളോടൊപ്പം നടത്താൻ, പലരും നമ്മുടെ മുന്നിൽ തന്നെ നയിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഴിവുള്ളവരാണ്. ഞങ്ങളൊക്കെ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ 10th പ്രീ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ ഒരു കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചാൽ ഒരു ബെഞ്ച് മാർക്കായി അവിടെ നിന്ന് എന്തെങ്കിലും ഇതെന്നുള്ള അർത്ഥത്തിലായിരുന്നു. അന്ന് അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൂരം ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതുപോലെ മെൻ്റലി ചലഞ്ചായിട്ടുള്ള പിള്ളേർ ഇത് പാസ്സായി ഇതുപോലെ തന്നെ എത്തുന്നത് ഭയങ്കര വളരെ ഇതായിട്ടുള്ള ഒരു അച്ചീവ്മെൻ്റ് തന്നെ. എങ്കിലും ഇവൻ ഇപ്പോഴാണെങ്കിലും ഒരു ലോകജാഗ്രതയെ വെല്ലുവിളിച്ച് നേടിയപ്പോഴാണ് നമ്മൾ ഇന്ത്യക്കാർ അവനെ മാറോട് ചേർത്തി പിടിച്ചത്. അതുപോലെ ഇത്തരം കുട്ടികളുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹരിക്കപ്പെടും. കുട്ടികൾക്ക് 18 കഴിഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള അല്ലെങ്കിൽ സ്വന്തം വരുമാനം കൊണ്ട് രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാകാനുള്ള സാഹചര്യം ഒരുക്കണം എന്നതാണ് അഡാപ്റ്റിന്റെ മുഖ്യ ലക്ഷ്യം. നിൽക്കാനൊരിടമുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും ആകാനാകൂ. ആ ഇടം നഷ്ടപ്പെട്ടവരാണ് നമ്മളെന്ന് പറയുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ ഒട്ടും ഇടമയില്ലായിരുന്നു നമുക്കറിയാം. ഇന്നിപ്പോൾ നമുക്ക് കഴിഞ്ഞ 7-8 നമുക്ക് വളരെയേറെ മുന്നിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്, കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടിരുന്നുണ്ട്. നമ്മുടെ കഷ്ടപ്പാടുകളുടെയും വ്യാധനകളുടെയും വേദനകളുടെയും അസ്വസ്ഥതകൾ അന്ധകാരം നീങ്ങും, ഇരുട്ടകലും, നമ്മുടെ കുട്ടികൾക്കായിട്ടുള്ള നന്മയുടെ സൂര്യൻ ഉദിക്കും.